മറ്റേ പാട്ടിട കരിങ്കാളി കരിങ്കാളി കൊടുങ്ങല്ലൊരു വാഴണ പെണ്ണാള് കൊടുവാളെടുത്ത് ചുടുതാരികച്ചോരയിൽ നീരാട് തട്ടിയിടല്ല നിലത്തേക്ക് വീട് കഴിഞ്ഞാൽ നിന്നെ വെറുതെ വിടൂല. ഇതാ ഈ വീഡിയോ ഓൺ റണ്ണിങ്ങിലാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഇതാ പിന്നെ ഒന്നെങ്കിൽ ഞാൻ ചേട്ടാ എന്താണ് ചെയ്യുന്നത്? ഓക്കെ, അപ്പോൾ ഇതാ ഈ വീഡിയോ ഇത് മിസ്റ്റർ മാസ്റ്റർ ഇതിലാണ് വരിക. മിസ്റ്റർ മാസ്റ്റർ റോസ്റ്റിലാണ് വരിക. ഈ വീഡിയോ ഞാൻ ചിലപ്പം മിസ്റ്റർ മാസ്റ്റർ ബ്ലോഗിലാണ് വരിക. ഓക്കെ, ഒന്നുമില്ല, ജസ്റ്റ് വീഡിയോ എടുക്കേണ്ടിയിട്ടല്ല, എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനത്തെ കുറച്ച് കുസൃതികളുണ്ടാവും, അത് ജസ്റ്റ് കാണിക്കേണ്ടിയിട്ട്. വണ്ടിനെ തേടും ഞാനൊരു പൂവിൻ മുട്ട്, നീ വന്നിരിക്കാമോ എന്റെ കോമള മുഖത്ത്.